ഡിസ്ക് ബ്രേക്കുള്ള ബാക്ക് ടയർ ഇളക്കാനും തിരികെ വയ്ക്കാനും അത്ര എളുപ്പമല്ല. അപ്പോൾ അത് റിമൂവ് ചെയ്യുമ്പോഴും റീഫിറ്റ് ചെയ്യുമ്പോഴും എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും അതിനുള്ള ശരിയായ രീതിയുമാണ് ഈ വീഡിയോയിൽ. ട്യൂബ്ലെസ് ടയറുകൾ പെട്ടെന്ന് പങ്ക്ചർ ആവാത്തതുകൊണ്ടും ആയാലും പതുക്കെ എയർ പോവുകയുള്ളൂ എന്നതുകൊണ്ട് ടയർ കടവരെ പോകാം, വണ്ടിയിൽ വെച്ച് തന്നെ ഹോളടപ്പും നടക്കും എന്നൊക്കെ ഉള്ളതുകൊണ്ട് വളരെ അപൂർവമായിട്ടേ ടയർ ഇളക്കേണ്ടി വരാറുള്ളൂ. പക്ഷേ എയർ മുഴുവനും പോയി വണ്ടി ഓടിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ഇത് ഇളക്കിയേ പറ്റൂ. ഫ്രണ്ട് വീൽ ഇളക്കാൻ എളുപ്പമാണ്, പക്ഷെ ബാക്ക് വീൽ അങ്ങനെയല്ല. ഡിസ്ക് ബ്രേക്കിൻ്റെ ക്ലാമ്പാണ് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. എന്നാലും ഇളക്കാം, അതുപോലെ തിരികെ വയ്ക്കാനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് അഴിക്കുന്നതെല്ലാം എങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് നോക്കി വയ്ക്കണം. നമ്മൾ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നത്, ഹെൽപ്പ് ചെയ്യാൻ വേറെ ആളില്ല എന്ന സിനാറിയോ മനസ്സിൽ കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓരോ വണ്ടിയിലും ഈ പറയുന്നതൊന്നും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, പക്ഷേ ഒരു ബേസിക് രീതി ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കുറച്ച് ഇമാജിനേഷൻ കൂടി വെച്ച് സംഗതി റെഡിയാക്കാം. അപ്പോൾ തുടങ്ങാം. വീലിനിട്ട് അഴിക്കുമ്പോൾ ആക്സിൽ കറങ്ങുന്നുണ്ടെങ്കിൽ മറുവശത്ത് പിടിച്ചു നിർത്തണം. ഇതുപോലെ ഹോളുള്ള ടൈപ്പ് ആണെങ്കിൽ അതിലൊരു സ്ക്രൂ ഡ്രൈവർ കടത്തി പിടിക്കാം. ബോൾട്ട് ടൈപ്പ് ആണെങ്കിൽ സ്പാനറുണ്ട്. ഇളക്കുന്ന സാധനങ്ങളെല്ലാം അതിൻ്റെ ഓർഡറിൽ എടുത്തു വയ്ക്കണം. അത് കിടന്ന പൊസിഷനും ഓർത്ത് വയ്ക്കണം. ആക്സിൽ ചിലപ്പോൾ കൈകൊണ്ട് തന്നെ അകത്തേക്ക് തള്ളാൻ പറ്റും, പക്ഷെ തുരുമ്പൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല ടൈറ്റും ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു റബ്ബറോ തടിയോ അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുള്ള ഹാമർ കൊണ്ട് തട്ടി കയറ്റാം. അങ്ങനെ ഒരു ഹാമർ കിട്ടാൻ വഴിയില്ലെങ്കിൽ ഒരു തടിക്കഷ്ണമോ കുറച്ച് തുണി കട്ടിക്ക് മടക്കിയതോ വെച്ചിട്ട് കല്ലോ ചുറ്റുകയോ കൊണ്ട് തട്ടാം. ആക്സിലിന് പരിക്കുണ്ടാവരുത് എന്നതാണ് കാര്യം. ഇനി ആക്സിലിനെ വലിച്ചൂരിയെടുക്കാം. പകുതി മതി തൽക്കാലം. അങ്ങനെ വെച്ചിട്ട് ബ്രേക്ക് കാലിപ്പർ അസംബ്ലി ക്ലാമ്പ് ഉൾപ്പെടെ ഊരി മാറ്റണം. വീലൊന്ന് ഉയർത്തി അനക്കി കാലിപ്പർ ക്ലാമ്പ് ആക്സിൽ പിടിപ്പിക്കുന്ന ഭാഗത്ത് വിരലുകൊണ്ട് നേരെ ബാക്കിലേക്ക് വലിച്ച് അത് ഫ്രീ ആക്കാം. അത് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും സ്ലൈഡ് ചെയ്യും. ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് നേരെ മുകളിലേക്ക് വലിച്ചാൽ വരില്ല, ബാക്കിലേക്ക് തന്നെ വലിക്കുക. ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും, പക്ഷേ സാവധാനം സൂക്ഷിച്ച് ചെയ്യുക. ഇല്ലെങ്കിൽ ഡിസ്കിനും കാലിപ്പറിനും ഒക്കെ ഡാമേജ് വരാം. അത് വീലിൽ തട്ടാതെ സിഗ്നാമിൽ എവിടെയെങ്കിലും തൂക്കിയിടുകയോ ഉടക്കി വയ്ക്കുകയോ വേണം. എന്തായാലും അന്ന് വീഴാത്ത രീതിയിൽ വയ്ക്കണം. ഫ്ലൂയിഡ് ലൈനും ABSൻ്റെ സെൻസർ ഉണ്ടെങ്കിൽ അതിൻ്റെ വയറും കേടുവരാതെ നോക്കണം. ഇനി ആ ആക്സിൽ ഊരിയെടുക്കാം. ബാക്ക് സൈഡ് താഴ്ത്തി ടയർ തറയിൽ മുട്ടിച്ചിട്ടായാൽ നല്ലത്. ഇതിൽ സ്പ്രോക്കറ്റും വീലിനൊപ്പം പോരും. ചില വണ്ടികളിൽ സ്പ്രോക്കറ്റ് കാരിയറിന് സ്വിംഗാമിൽ പ്രത്യേകം നട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ സ്പ്രോക്കറ്റും ചെയിനും സ്വിംഗാമിൽ തന്നെ ഇരിക്കും. ഇതിൽ വീലിനൊപ്പം പോരുന്നതുകൊണ്ട് ടയർ മാക്സിമം മുന്നോട്ട് നീക്കി ചെയിൻ ഇങ്ങനെ ഇളക്കി സ്വിംഗാമിലിടണം. ചെയിൻ തറയിലിടുന്നതിന് പകരമാണ് ഇങ്ങനെ ചെയ്യുന്നത്, മണ്ണും പൊടിയും പറ്റാതിരിക്കും. ഇനി വീൽ ഉരുട്ടി മാറ്റാം. സ്പ്രോക്കറ്റ് ഹബ്ബ് ചില വണ്ടികളിൽ തട്ടി ഇളക്കേണ്ടി വരും. ഈ കാണുന്നത് കുഷൻ റബ്ബർ എന്ന് പറയുന്ന സംഗതിയാണ്. ചെയിനിലും സ്പ്രോക്കറ്റിലും ഉള്ള വൈബ്രേഷനും മറ്റും വീലിലേക്ക് ട്രാൻസ്ഫർ ആവാതിരിക്കാനും മൊത്തം സിസ്റ്റം സൈലൻ്റായിട്ട് റൺ ചെയ്യാനൊക്കെ ഉള്ളത്. ആ റബ്ബർ ഈസിയായിട്ട് ഇളകി വീഴുന്ന ടൈപ്പാണെങ്കിൽ ഇളക്കി വച്ചിട്ട് വേണം ടയർ കൊണ്ടുപോകാൻ. അതുപോലെ ഡിസ്ക് സൈഡിൽ ഒരു സ്പേസർ ഉണ്ടാവും. അതും ഇളക്കി വയ്ക്കാൻ മറന്നു പോകരുത്, ഇല്ലെങ്കിൽ വഴി നഷ്ടപ്പെടും.
സ്പേസർ ഇരിക്കുന്നത് ഒരു സീലിന് നടുവിലായിട്ടാണ്. വീൽ ബെയറിംഗിൽ വെള്ളവും പൊടിയും ഒന്നും കയറാതിരിക്കാൻ ഉള്ളതാണ് ആ സീല്. അതുപോലൊരു സ്പേസറും സീലും സ്പ്രോക്കറ്റ് ഹബിലും ഉണ്ട്. ഇപ്പോഴാണ് ബ്രേക്ക് കാലിപ്പർ സ്ലൈഡ് ചെയ്യുന്ന ട്രാക്ക് കാണാൻ പറ്റിയ ടൈം. ഇതൊരു സ്റ്റോപ്പറാണ് ബേസിക്കലി. കാലിപ്പറും കൂടി ഡിസ്കിനൊപ്പം കറങ്ങാതെ നിർത്തിയിരിക്കുന്നത് ഇതാണ്. ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കാലിപ്പർ ക്ലാമ്പിലെ ഈ ഭാഗം ഇതിൽ സ്ലൈഡ് ചെയ്യും. വീല് തിരിച്ച് വയ്ക്കും മുമ്പ് ബ്രേക്ക് പാഡുകൾക്ക് ഇടയിലെ ഗ്യാപ്പ് കൂട്ടണം. എങ്കിലേ അത് ഡിസ്കിൽ പെട്ടെന്ന് ഇറക്കാൻ കഴിയൂ. ഒരു സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ ഇടയിലിട്ടിട്ട് ഇതുപോലെ തള്ളിയാൽ മതി. പിസ്റ്റൺ പിന്നോട്ട് നീങ്ങി അവിടെ ക്ലിയറൻസ് കൂടും. വീലിൽ സ്പ്രോക്കറ്റ് ഹബ് വച്ച് അകത്ത് കയറ്റി ചെയിൻ തിരികെ ഇടാം. ആക്സിൽ കയറ്റും മുമ്പ് അത് ചെറുതായൊന്ന് ഗ്രീസ് ചെയ്യണം. ഈസി ആയിട്ട് കയറാനും അടുത്ത പ്രാവശ്യം ഇളക്കുമ്പോൾ ഈസി ആയിട്ട് ഊരി വരാനും അത് നല്ലതാണ്. ആദ്യം ആക്സിൽ ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചാൽ മതി. ഒരു 1/4 ഇഞ്ച് അകത്തേക്ക് തള്ളിയിരുന്നാൽ മതി. നമ്മൾ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നത് എന്ന രീതിയിലാണ് ഞാൻ ഈ രീതി പറയുന്നത്. ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഇത്രയൊന്നും പാടില്ല. വീൽ അല്പം വലത്തേക്ക് മാറ്റിയിട്ട് ഒരു കൈ കൊണ്ട് വണ്ടിയെ വലിച്ചു താഴ്ത്തി മറ്റേ കൈ കൊണ്ട് സ്പ്രോക്കറ്റ് ഹബിൻ്റെ സ്പേസർ ഹോള് ആ തള്ളി നിൽക്കുന്ന ആക്സിൽ ഭാഗത്തേക്ക് കയറ്റി വയ്ക്കണം. ഇനി വണ്ടിയിലെ പിടുത്തം ഒട്ടും വിടാതെ മറ്റേ കൈ കൊണ്ട് ആക്സിൽ തള്ളി കയറ്റണം. ചെറുതായൊന്ന് കുലുക്കിയും തട്ടിയും ഒക്കെ അത് കയറും. ഫുള്ള് കയറ്റണ്ട, ഒരു പകുതിയോളം കയറിയാൽ മതി. കാലിപ്പർ വയ്ക്കുന്നതാണ് ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി. നേരത്തെ കണ്ട ക്ലാമ്പിൻ്റെ ട്രാക്ക് സ്ലൈഡറിൽ കറക്റ്റായിട്ട് മുട്ടിച്ച് പാഡുകൾക്കിടയിൽ ഡിസ്കും ഇറക്കി ക്ലാമ്പിലെ ആക്സിൽ കയറുന്ന ഭാഗം ഡിസ്ക് സൈഡിലെ സ്പേസറിനും സ്വിംഗാമിനിടയിൽ കറക്റ്റായിട്ട് കയറ്റി വയ്ക്കണം. സ്പേസറിനും കാലിപ്പർ ക്ലാമ്പിനും സ്വിംഗാമിനും ഇടയിൽ ഒട്ടും ക്ലിയറൻസ് ഇല്ല. അതാണിത് വയ്ക്കാൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം. ആ സ്പേസർ ഒരൽപ്പം ക്ലാമ്പിൻ്റെ ഭാഗത്തേക്ക് ചരിച്ച് വെച്ചാൽ മാത്രമേ ക്ലാമ്പ് കയറ്റാൻ പറ്റൂ. പിന്നെ ഒരൽപ്പം കുലുക്കലും കൂടി ആവുമ്പോൾ അത് കയറും. ക്ഷമ വേണം. കാലിപ്പർ വച്ചിട്ട് ആക്സിൽ ബാക്കി കയറ്റാം. വീലൊരൽപ്പം ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ സൈഡിലേക്ക് വലിച്ചു ഉയർത്തുമ്പോൾ ആക്സിലിന് കയറാനുള്ള ഹോള് അലൈനാവും. എന്നിട്ട് പതിയെ തട്ടിക്കയറ്റണം. ഫോഴ്സ് ചെയ്യരുത്, പവർ കുറഞ്ഞ തട്ടുകളിലൂടെ കയറ്റണം. അങ്ങനെ കയറിയില്ലെങ്കിൽ അതെന്താണെന്ന് നോക്കി ക്ലിയർ ചെയ്തിട്ട് തട്ടിക്കയറ്റാവും. അല്ലെങ്കിൽ ആക്സിലിൻ്റെ ത്രെഡ് പോവാം. ഇനി വാഷറും നട്ടും ഇടാം. ടൈറ്റ് ചെയ്യും മുമ്പ് വീൽ അലൈൻമെൻറ്റും ചെയിൻ സ്ലാക്കും ഒക്കെ നോക്കണം. ചെയിൻ അഡ്ജസ്റ്റിംഗ് നട്ട് ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടുള്ള രീതിയിലാണ് വീല് ഇളക്കിയതും തിരികെ ഇട്ടതും. അതുകൊണ്ട് നേരത്തെയുള്ള അലൈൻമെൻറ്റ് മാറാൻ ചാൻസ് കുറവാണ്. എന്നാൽ അതൊന്ന് കൺഫേം ചെയ്തിട്ട് വേണം ആക്സിൽ നട്ട് ടൈറ്റ് ചെയ്യാൻ. ചെയിൻ പ്ലേ അഡ്ജസ്റ്റിങ്ങിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.